ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭൂപദാമിത്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം സഹിതം കൃഷ്ണചൈതന്യം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर शिवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. കൃഷ്ണ ശിഷ്ടാത വർണ്ണൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദം പിബത ഭാഗവതം രസമാലയം മുരഹോ രസികാ വിഭാഗാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദ്ദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 18. ബ്രാഹ്മണകുമാരനാൽ പരീക്ഷിത് മഹാരാജാവ് ശപിക്കപ്പെടുന്നു. ശ്ലോകം 33. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അധർമ്മപാലാനാം പീപ്നാം ബലിഭുജാമിവ സ്വാമിന്യഖം യദ്ദാസാനം ദ്വാരപാനാം ശുനാമിവ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അധർമ്മപാലാനാം പീപ്നാം ബലിഭുജാമിവ അഹോ സ്വാമിന്യഖം യദ്ദാസാനം ദ്വാരപാനാം ശുനാമിവ. ഹരികൃഷ്ണ. അഹോ വീക്ഷിച്ചാലും അധർമ്മ അധർമ്മം കാലാന ഭരണാധിപന്മാരുടെ പീഡന വളർത്തിയ ഒരുവന്റെ ബലിഭുജ കാക്കകളെ പോലെ ഇവം പോലെ സ്വാമിനി യജമാനന് അഖം പാപം യത് എന്താകുന്നു ദാസാന സേവകരുടെ ദ്വാരപാന വാതിൽക്കൽ കാവൽ നിൽക്കുന്ന ശുനാം നായ്ക്കളെ ഇവ പോലെ വർത്തനം ഭാവർത്തം ഈസി ഭക്തി വേദാന്ത സംശ്ല പ്രപാക്കിച്ച്. ബ്രാഹ്മണപുത്രനായ ശൃംഗി പറഞ്ഞു, ഹേ കാക്കകളെയും വീട്ടുപടിക്കൽ കാവൽ നിൽക്കുന്ന ശ്വാനന്മാരെയും പോലുള്ള ഭരണാധികാരികളുടെ പാപങ്ങളെ വീക്ഷിച്ചാലും സേവകന്മാർ പാലിക്കേണ്ട അഥവാ അവരെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾക്ക് വിപര്യമായി അവർ യജമാനന്മാർക്കെതിരായി അരുതാത്ത പാപങ്ങൾ ചെയ്യുന്നു. ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ശൃംഗി എന്ന ബ്രാഹ്മണകുമാരൻ പരീക്ഷിത് മഹാരാജാവിനെ ശപിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ
സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. നമ്മൾ തുടക്കത്തിൽ കണ്ടു, കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് സൂത ഗോസ്വാമി പറയാണ് ഞാൻ ഒരുവിധം എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു എന്ന്. അപ്പൊ വളരെ സൗമ്യതയോടു കൂടി വിനയത്തോടു കൂടി ശൗനകാദി മഹർഷിമാര് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറയാണ്. എങ്ങനെയാണ് ഭഗവാന്റെ സേവനത്തില് പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള ഒരു ഉയർന്ന ഭക്തൻ എങ്ങനെയാണ് എല്ലാ രാജ്യവും സുഖ സൗകര്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, എങ്ങനെയാണ് മരണത്തെ അഭിമുഖീകരിച്ച കാര്യമൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ എങ്ങനെയാണ് അദ്ദേഹം ഭക്തിയിൽ ഉറച്ചത് അത് അറിയാൻ ആഗ്രഹം ഉണ്ടായി ശൗനകാദി മഹർഷിമാർക്ക് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറഞ്ഞു. അപ്പോ സൂത ഗോസ്വാമി എങ്ങനെയാ പറഞ്ഞത്, എങ്ങനെയാണോ പക്ഷികള് അവരവർക്ക് ആവുന്ന വിധം ഉയരത്തിൽ പറക്കുന്നത്, അതുപോലെ എനിക്കറിയുന്ന വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തുതരാം അല്ലെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പക്ഷിക്കും എന്താണ് ഏറ്റവും ടോപ്പിൽ വരെ പറക്കാൻ പറ്റില്ല അല്ലെ. അതുപോലെയാണ് ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങള് എല്ലാവർക്കും എന്താണ് അറിയാത്തതാണ് അല്ലെ. ആർക്കും പൂർണ്ണമായിട്ടുള്ള അറിവ് ആർക്കും ഉണ്ടാവില്ല. അപ്പൊ അവനവൻ അറിയുന്ന വിധത്തിൽ ഞാൻ ഭംഗിയായിട്ട് പറഞ്ഞുതരാൻ നല്ലൊരു ഉദാഹരണമാണ് സൂത ഗോസ്വാമി പറഞ്ഞത് അല്ലെ. എനിക്ക് എങ്ങനെയാണോ പക്ഷികൾ അവരവർക്ക് കഴിയുന്ന വിധം ഉയരത്തിൽ പറക്കുന്നത്, അതുപോലെ എനിക്കറിയാവുന്ന വിധം ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് ബാക്കി പറഞ്ഞത് അല്ലെ. ഒരു ദിവസം നായാട്ടിന് പോവായിരുന്നു. നായാട്ടിന് പോയി വല്ലാതെ വിശപ്പും ദാഹവും വന്ന് ക്ഷീണിച്ച് നമ്മുടെ എന്താണ് ശമീക മഹർഷിയുടെ ആശ്രമത്തിൽ എത്തുന്നത്. ശമീക മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിയിട്ട് അദ്ദേഹം ആണെങ്കിലോ ധ്യാനത്തിലായിരുന്നു അല്ലെ. എന്താണ് ചുറ്റും നടക്കുന്നത് എന്ന് പോലും തിരിച്ചറിവില്ലാത്ത വിധം വളരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ധ്യാനത്തിലായിരുന്നു ശമീക ഋഷി. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് വിചാരിച്ചു അദ്ദേഹം എന്നെ സ്വീകരിക്കാൻ വൈമനസ്യം കാണിച്ചുകൊണ്ട് അദ്ദേഹം വെറുതെ കണ്ണടച്ചിരുന്നതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് വളരെ ഉച്ചത്തില് വെള്ളത്തിന് ചോദിച്ചു. പക്ഷെ അദ്ദേഹം അനങ്ങിയുണ്ടായില്ല. കാരണം അദ്ദേഹം ഒന്നും അറിഞ്ഞില്ല. അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ കണ്ട ഒരു ചത്ത പാമ്പിനെ എടുത്ത് അവിടെ തോളിലിട്ട് പരീക്ഷിത് മഹാരാജാവ് തിരിച്ചു വന്നു. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിറ്റുവേഷൻ, നമ്മള് ഭഗവത്ഗീത പഠിക്കുമ്പോൾ അർജുനന്റെ സിറ്റുവേഷൻ നമ്മൾ കണ്ടു അല്ലെ. ഒരുപാട് യുദ്ധങ്ങൾ ജയിച്ചിട്ടുള്ള ആളാണ് അർജുനൻ. ഒരുപാട് യുദ്ധങ്ങള് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഈ പറഞ്ഞ എല്ലാവരോടും അല്ലെ, ദ്രോണാചാര്യരോടും ഭീഷ്മാചാര്യരോടും ഒക്കെ യുദ്ധം ചെയ്തിട്ടുണ്ട് മുമ്പേയും അർജുനൻ. പക്ഷെ ഭാരത യുദ്ധം വന്നപ്പോ, കുരുക്ഷേത്ര യുദ്ധം വന്നപ്പോ അർജുനന് ഒരു തളർച്ച ഉണ്ടായി. അത് നമ്മൾ പറഞ്ഞു ഋഷികേശനാണ് ഭഗവാൻ. ഭഗവാന് മറ്റുള്ളവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനാൽ ഒരു ഇൻസ്ട്രുമെന്റ് ആക്കപ്പെട്ടതാണ് അർജുനൻ എന്നതുപോലെ ഇവിടെ നമുക്ക് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ച് കിട്ടണം അല്ലെ. എങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം ഉപദേശിക്കുന്നത്? ശരിക്കും തുടക്കത്തില് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് സൂത ഗോസ്വാമി അത് കേൾക്കുന്നു. ആ സൂത ഗോസ്വാമി പിന്നീട് ശൗനകാദി മഹർഷിമാർക്ക് നൈമിഷാരണ്യത്തിൽ വെച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഭാഗവതത്തിന്റെ പശ്ചാത്തലം വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഭാഗവതം ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ശുകദേവ ബ്രഹ്മർഷിയെ പോലുള്ള ഒരു ഉയർന്ന ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ഭാഗവതം ശ്രവിക്കാൻ വേണ്ടി ആരൊരു ഇൻസ്ട്രുമെന്റ് ആവുമായിരുന്നു അവിടെ? പരീക്ഷിത് മഹാരാജാവ് ഒരു ഇൻസ്ട്രുമെന്റ് ആവുമായിരുന്നു. അദ്ദേഹം ഈ 7 ദിവസം, അതായത് ശൃംഗിയാൽ ശപിക്കപ്പെട്ടിട്ട് തക്ഷകനാൽ വധിക്കപ്പെടും എന്ന ശാപം കിട്ടിയിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള 7 ദിവസം ജലപാനം പോലും ചെയ്യാണ്ടാണ് ഗംഗാ തീരത്തിരുന്നുകൊണ്ട് ശുകദേവ ബ്രഹ്മർഷിയുടെ എന്താ പറയാ അതരങ്ങളിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുന്നുണ്ടായത്. ഒരു ജലപാനം പോലും ചെയ്തിട്ടില്ല, ആഹാരം കഴിച്ചിട്ടില്ല. നമ്മള് 7 ദിവസത്തെ ഭാഗവത സപ്താഹത്തിന് പോവുകയാണെങ്കിൽ അവിടെ എന്തുണ്ടാവും? രാവിലെ 6 മണിക്കൊരു ചായ ഉണ്ടാവും, അത് കഴിഞ്ഞ് 8 മണിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാവും, വൈകിട്ട് ചായ ഉണ്ടാവും അല്ലെ. ഇങ്ങനെ എല്ലാ ഫുഡും വെച്ചുകൊണ്ടാണ് ഭാഗവത സപ്താഹമൊക്കെ നടത്തുന്നത്. പക്ഷേ ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു പരിപാടി ഉണ്ടായിട്ടില്ല അല്ലെ. ഉറപ്പില്ല, ഊണുമില്ല. അങ്ങനെയാണ് ശുകദേവ ബ്രഹ്മർഷിയുടെ അടുത്ത് നിന്ന് പരീക്ഷിത് മഹാരാജാവ് ഭാഗവതം ശ്രവിക്കുന്നത്. അപ്പൊ അങ്ങനെ ശ്രവിക്കാൻ കഴിയുന്ന പരീക്ഷിത് മഹാരാജാവിന് എങ്ങനെയാണ് ഈ ദാഹവും ക്ഷീണവും ഒക്കെ ഉണ്ടായത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ പിന്നെ എന്താ പറയാ രാജാക്കന്മാരൊക്കെ വളരെ കൺട്രോൾ ഉള്ളവരാണ് അല്ലെ, ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവരാണ്. അവർ ഈ നായാട്ടിനൊക്കെ പോകുമ്പോ എല്ലാ സമയത്തും അവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണവും വെള്ളവും ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് പോലും ആരാണ്? ഭഗവാനാണ് അല്ലെ. ബ്രഹ്മസംഹിതയിൽ എന്താ പറയുന്നത്? ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവ കാരണം. കാരണം
ഭഗവാനാണ്. കാരണം പലതും ഉണ്ടാവും, പക്ഷെ കാരണം ഉണ്ടാക്കിയത് ആരാണ്? ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ ഒരു നിശ്ചയപ്രകാരമാണ് പരീക്ഷിത് മഹാരാജാവ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. അപ്പോ പക്ഷേ ശൃംഗി, അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ശൃംഗി ഇത് കണ്ടപ്പോ ആ കുട്ടിക്ക് വളരെ കോപമുണ്ടായി. അവിടെ മുതലാണ് ശരിക്കും കലിയുഗത്തിന്റെ ആ ഒരു ശരിയായ പ്രഭവം തുടങ്ങിയതെന്നാണ് പറയുന്നത്. കാരണം ഒരു ബ്രാഹ്മണന് വേണ്ടുന്നത് എന്താണ്? ധമ്മാശമ, അല്ലെ? ഒരു ദേഷ്യം, കോപം ഒന്നും ഉണ്ടാവരുത്. സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കഴിവാണ് ബ്രാഹ്മണന്റെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി പറയുന്നത്. പക്ഷെ ശൃംഗി എന്ന കുട്ടിക്ക് അത് ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ സമയം മുതൽ ബ്രാഹ്മണർ അധപതിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ബ്രാഹ്മണപുത്രനായ ശൃംഗി പറഞ്ഞു, കാക്കകളെയും വീട്ടുപടികൾ കാവൽ നിൽക്കുന്ന ശ്വാനന്മാരെയും പോലുള്ള ഭരണാധികാരികളുടെ പാദങ്ങളെ വീക്ഷിച്ചാലും. ശരിക്കും പരീക്ഷിത് മഹാരാജാവ് എല്ലാ ക്വാളിറ്റിയും ഉള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ എന്താ പറയാ നിന്ദിക്കപ്പെടേണ്ട ഒരു രാജാവല്ല. ഇവിടെ നായ്ക്കളെ പോലെ വീട്ടുപടിക്കൽ കാവൽ നിൽക്കേണ്ടവർ എന്നാണ് ശൃംഗി പരീക്ഷിത് മഹാരാജാവിനെ വിളിച്ചിരിക്കുന്നത്. സേവകന്മാർ പാലിക്കേണ്ട അഥവാ അവരെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾക്ക് വിപരീതമായി അവർ യജമാനന്മാർക്കെതിരായി അരുതാത്ത പാപങ്ങൾ ചെയ്യുന്നു. അപ്പോ ശൃംഗി ബ്രാഹ്മണനാണ്, ശമീക മഹർഷി ബ്രാഹ്മണനാണ്. അപ്പൊ ഈ ബ്രാഹ്മണരുടെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടവരാണ് പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള ഭരണകർത്താക്കൾ എന്നാണ് ഇവിടെ ശൃംഗി പറയുന്നത്, അല്ലെങ്കിൽ ശൃംഗി വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സേവിക്കേണ്ട ആള് എന്താണ് നിയന്ത്രിക്കാൻ വരുന്നത്? എന്താണ് അവർ ഇങ്ങനെ തെറ്റായ രീതിയിൽ എന്താണ് യജമാനന്മാർക്കെതിരായി അരുതാത്ത പാപങ്ങൾ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ബ്രാഹ്മണരും ക്ഷത്രിയരും ഇവര് രണ്ടുപേരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഭരണം നിർവഹിക്കുന്നത്, അല്ലെ? ബ്രാഹ്മണര് പഠനം പാഠനമാണ് അവരുടെ ജോലി. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഉപദേശം കൊടുക്കുന്നു. അവരുടെ ഉപദേശപ്രകാരം രാജ്യം ഭരിക്കലാണ് ക്ഷത്രിയരുടെ ജോലി. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ കാലം വരയ്ക്കും അത് അങ്ങനെ തന്നെയാണ് ചെയ്തു പോകുന്നത്. പക്ഷെ ഒരു ശരിയാണെന്ന് പറയാൻ പറ്റില്ല, അല്ലെ? പരീക്ഷിത് മഹാരാജാവിന്റെ പ്രവൃത്തിയും അത് നമുക്ക് 100% ശരിയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അത് ടോളറബിൾ ആയിരുന്നു, അത് ക്ഷമിക്കത്തക്കതായിരുന്നു. കാരണം പരീക്ഷിത് മഹാരാജാവിന്റെ ഒരു വ്യക്തിത്വം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അദ്ദേഹം നല്ലൊരു രാജാവാണ്. ഒരു ചെറിയ അബദ്ധം അദ്ദേഹത്തിന് പറ്റിപ്പോയി, അത് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും വലിയൊരു തെറ്റല്ല എന്നാണ് അവിടെ പറയുന്നത്. തെറ്റല്ല എന്നല്ല, നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സമിശ്ര പ്രപാഠിച്ചു. ബ്രാഹ്മണരെ സമൂഹത്തിന്റെ ശിരസും ബുദ്ധിയുമായും ക്ഷത്രിയരെ സമൂഹമാകുന്ന ശരീരത്തിന്റെ ബാഹുക്കളായും കരുതപ്പെടുന്നു. അപ്പോ ബ്രാഹ്മണരും ക്ഷത്രിയരും ഒരേപോലെ, അല്ലെ? ഒന്ന് ബുദ്ധിയാണ്, മറ്റൊന്ന് കൈകളാണ്, അല്ലെ? ക്ഷത്രിയൻ എന്ന് പറയുന്നത് പ്രവർത്തിക്കാനുള്ള കൈകളാണെങ്കിൽ ബ്രാഹ്മണർ എന്ന് പറയുന്നത് അതിനെ പ്രവർത്തിപ്പിക്കുന്ന ബുദ്ധിയാണ്. എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും അഥവാ അപകടങ്ങളിൽ നിന്നും ശരീരത്തെ രക്ഷിക്കാൻ കരങ്ങൾ ആവശ്യമായി വരുന്നു. എന്നാൽ കൈകൾ നിശ്ചയമായും ശിരസിന്റെയും ബുദ്ധിയുടെയും നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. പരമപുരുഷന്റെ പരമമായ കൽപ്പന പ്രകാരം സൃഷ്ടിക്കപ്പെട്ട സ്വാഭാവികമായ സംവിധാനമാണത്. ഇതാണ് ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ചതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. അപ്പോ നമ്മള് ഒരുപോലെ എന്താ പറയാ ഒരു ശരീരത്തിന്റെ ഡിഫറെന്റ് പാർട്സ് എന്ന പോലെയാണ് ഭഗവാന്റെ സൃഷ്ടി പ്രകാരം ഈ ചതുർവർണ്ണ്യം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇവിടെ ബുദ്ധിയായിട്ട് ആര് വരണം? ബ്രാഹ്മണര് വരണം. കരങ്ങളായിട്ട് ക്ഷത്രിയരും വരണം. അപ്പൊ അത് ഒരുമിച്ച് പോകേണ്ടതാണ്. ആരും തമ്മിൽ മത്സരിക്കേണ്ടതോ ഒരാൾ യജമാനൻ ഒരാൾ തൊഴിലാളി ആ രീതിയിലല്ല. അത് കോപ്പറേറ്റ് ചെയ്ത് പോകേണ്ടതാണ്. എങ്ങനെയാണോ നമ്മൾ ഭക്ഷണം വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ശരീരഭാഗങ്ങൾക്കും ഒരുപോലെ കിട്ടുന്നത്, അതുപോലെ ഒരേ രീതിയിൽ പോകേണ്ടവരാണ് ഈ പറഞ്ഞ 4 വർണ്ണങ്ങളും. പരമപുരുഷന്റെ പരമമായ കൽപ്പന പ്രകാരം സൃഷ്ടിക്കപ്പെട്ട സ്വാഭാവികമായ സംവിധാനമാണിത്. ഇതേക്കുറിച്ച് ഭഗവത്ഗീതയിൽ ഇപ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ 4 വർണ്ണ വ്യവസ്ഥ സ്ഥിതിയിലുള്ളവർ അവരവരുടേതായ ഗുണത്തിനും കർമ്മത്തിനും അനുസരണമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായും ഒരു ഡോക്ടറുടെ പുത്രനെ ഒരു നല്ല ഡോക്ടറായി തീരാനുള്ള എല്ലാ അവസരങ്ങളും ഉള്ളതുപോലെ ഒരു ബ്രാഹ്മണ പുത്രനെ പിതാവിന്റെ നിർദ്ദേശത്തിന് കീഴിൽ ഒരു നല്ല യോഗ്യനായ ബ്രാഹ്മണനായി തീരാനുള്ള സുവർണ അവസരമുണ്ട്. ആകയാൽ വർണ്ണ വ്യവസ്ഥിതി തികച്ചും ശാസ്ത്രീയമാകുന്നു. ആകയാൽ പുത്രൻ നിശ്ചയമായും പിതാവിന്റെ യോഗ്യത മുതലെടുത്ത് ബ്രാഹ്മണനോ ഡോക്ടറോ ആയി തീരേണ്ടതാണ്. വേണ്ട യോഗ്യത ഇല്ലാത്ത പക്ഷം ഒരുവനെ ഡോക്ടറോ ബ്രാഹ്മണനോ ആയി തീരാൻ കഴിയുകയില്ല. എല്ലാ ധർമാനുശാസനങ്ങളുടെയും സാമൂഹ്യ വ്യവസ്ഥയുടെയും ദണ്ഡനിർണയമാണത്. ഇവിടെ ശൃംഗി ഒരു മഹാബ്രാഹ്മണന്റെ സർവയോഗ്യനായ പുത്രനാകിയാൽ ജന്മനാലും പരിശീലനത്തിലൂടെയും വേണ്ടതായ ബ്രാഹ്മണീയ തേജസ് പ്രാപ്തമാക്കി. ഇപ്പോ നേരത്തെ ഉള്ളൊരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു, അല്ലെ? നല്ല തേജസ്സുള്ള
കുട്ടിയായിരുന്നു ശൃംഗി. അതുകൊണ്ട് അദ്ദേഹം നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ബ്രാഹ്മണന്റെ, അതായത് ശമീക മഹർഷി നല്ല ഫസ്റ്റ് ക്ലാസ് ബ്രാഹ്മണൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിനാൽ ട്രെയിൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് ശൃംഗി. അതുകൊണ്ട് തന്നെ നല്ലൊരു തേജസ്സുള്ള ബ്രാഹ്മണൻ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ടാണ് അദ്ദേഹത്തെ പറ്റിച്ചത് അല്ലെ. നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ അത് വായിച്ചിട്ടുണ്ടാവും മാതാജി. അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ട് അത്തരത്തിലുള്ളവരായിപ്പോയി എന്നതാണ്. എന്നാൽ അവൻ അവിവേകിയും ബാലിശ പ്രകൃതനുമായ ബാലനാകിയാൽ പ്രബുദ്ധതയുടെ അഭാവം ഉണ്ടായിരുന്നു. കലിയുടെ പ്രഭാവത്താൽ ബ്രാഹ്മണപുത്രൻ ബ്രാഹ്മണീയ അധികാരത്തിൽ ഗർവുള്ളവനായി തീരുകയും പരീക്ഷിത് മഹാരാജാവിനെ കാക്കകളോടും വീട്ടുകാവൽക്കാരായ ശ്വാനന്മാരോടും തെറ്റായി താരതമ്യപ്പെടുത്തുകയും ചെയ്തു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി സദാ രാജ്യ അതിർത്തികളിൽ തന്നെ ശ്രദ്ധയുറപ്പിച്ച് ജാഗരൂകനായി രാജ്യം ഭരിക്കുന്ന രാജാവ് എന്ന അർത്ഥത്തിൽ രാജാവ് നിശ്ചയമായും രാജ്യത്തിന്റെ കാവൽ നായ തന്നെയാകുന്നു. എന്നാൽ അദ്ദേഹത്തെ കാവൽ പട്ടി എന്ന് വിശേഷിപ്പിക്കുന്നത് തികച്ചും സംസ്കാര ശൂന്യതയുടെ അടയാളമാകുന്നു. അപ്പോ നമുക്കറിയാം അല്ലെ, ഭരണകർത്താക്കൾ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ആ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരെന്താണ് ചെയ്യാ, അവർ ഓരോരുത്തർക്കും നന്മ വേണ്ടിയിട്ട് അവർ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും അല്ലെ. വലിയ വലിയ രാജ്യഭാരമൊക്കെ ഏറ്റെടുക്കുമ്പോ പലപ്പോഴും പല ഭരണാധികാരന്മാർക്കും ചിലപ്പോൾ ഉറങ്ങാൻ പോലും സമയം ഉണ്ടാവില്ല. അപ്പൊ അവരെന്താണ്, ആ അർത്ഥത്തിൽ അവരെന്താണ്, നമുക്ക് കാവലിരിക്കുക തന്നെയാണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ ഒരിക്കലും അങ്ങനെ പറഞ്ഞവരെ നിന്ദിക്കപ്പെടേണ്ട കാര്യമില്ല. അത് പ്രത്യേകിച്ച് ഇപ്പോ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ശരിക്കും ഒരു ഉയർന്ന ഒരു ക്ഷത്രിയൻ തന്നെയായിരുന്നു. വളരെ ഭക്തനാണ്, ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തൻ തന്നെയായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവിന് ഇത്രമാത്രം നിന്ദിക്കേണ്ടതിന്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോ കലിയുടെ പ്രഭാവം അവിടെ തൊട്ട് വളരെ കൂടുതലായിട്ട് വന്നു. കാരണം ബ്രാഹ്മണ സംസ്കാരം അത് നശിക്കുമ്പോഴാണ് എന്ത് വരുന്നത്, എല്ലാ പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ തൊട്ടാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആ ഒരു കലി കുട്ടീനെ ബാധിച്ചത് കൊണ്ട് തന്നെ ആ കുട്ടി എന്താ ചെയ്ത, അപ്രകാരം സംസ്കാരത്തിന്റെ അഭാവമുള്ള സംസ്കാര ശൂന്യതയായിട്ടാണ് അത്തരത്തിലുള്ള ഒരു വാക്ക് ആ കുട്ടി ഉപയോഗിച്ചപ്പോ വന്നിരിക്കുന്നത്. അത് ബ്രാഹ്മണരുടെ അധപതനം ആ സമയം മുതൽ ആരംഭിച്ചു. ബ്രാഹ്മണ കുലത്തിന്റെ അധപതനം കലിയുഗത്തിൽ ആരംഭിച്ചു. സാമൂഹ്യ വിന്യാസത്തിന്റെ ശിരസ് ബ്രാഹ്മണരാകിയാൽ മറ്റെല്ലാ വർണ്ണ ആശ്രമ വ്യവസ്ഥിതികളും അധപതിക്കാൻ തുടങ്ങി. നാം കണ്ടെത്തിയതുപോലെ അവിധം ശൃംഗിയുടെ പിതാവ് കാരണം ബ്രാഹ്മണീയ അധപതനത്തിന്റെ ഈ ആരംഭം അത്യന്തം പരിതാപകരമായി തീർന്നു. നമ്മള് മലയാളത്തിലെ എല്ലാവരും പറയുന്ന ഒരു ചൊല്ലാ തോന്നുന്നു, മോന്തായം വളഞ്ഞ 64 വളയെന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെ ബ്രാഹ്മണരാണ് എന്താണ് ഏറ്റവും ഫസ്റ്റ് ക്ലാസ്, അതായത് അവരെയാണ് എന്ത് ചെയ്യുന്നത്, ഈ സമൂഹം മുഴുവൻ ഡിപെൻഡ് ചെയ്യുന്നത്. ആ ബ്രാഹ്മണർ അധപതിച്ചു പോയാൽ എന്താണ്, എല്ലാവരും അധപതിച്ചു പോകും. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ അധപതനത്തിന്റെ സ്റ്റാർട്ടിങ് വന്നിരിക്കുന്നത് ശൃംഗിയിലൂടെയാണെന്ന് പറയുന്നു. ബ്രാഹ്മണൈ ക്ഷത്രബന്ധുർഹി ഗൃഹപാലോ നിരൂപിതഃ സകദം തദ്ഗൃഹേ ദ്വാസ്ഥഃ സബാണ്ഡം ഭോക്തുമർഹതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രാഹ്മണൈ ക്ഷത്രബന്ധുർഹി ഗൃഹപാലോ നിരൂപിതഃ തദ്ഗൃഹേ ദ്വാസ്ഥഃ സബാണ്ഡം ഭോക്തുമർഹതി. ബ്രാഹ്മണൈഹി ബ്രാഹ്മണീയ വ്യവസ്ഥയാൽ ക്ഷത്രബന്ധു ക്ഷത്രിയരുടെ പുത്രന്മാർ ഹി നിശ്ചയമായും ഗൃഹപാലഹ കാവൽ നായ നിരൂപിതഃ നിയോഗിച്ചു. സ അദ്ദേഹം കഥം ഏതിന്റെ അടിസ്ഥാനത്തിൽ തദ്ഗൃഹേ അദ്ദേഹത്തിന്റെ യജമാനന്റെ ഗൃഹത്തിൽ ദ്വാസ്ഥഃ വീട്ടുപടിക്കൽ കാവൽ നിർത്തി സബാണ്ഡം അതേ പാത്രത്തിൽ ഭോക്തും ഭക്ഷിക്കാനായി അർഹതി അറിയിക്കുന്ന വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രപാദിച്ച്. രാജകുലത്തിലെ അനന്തരഗാമികളൊക്കെ നിശ്ചയമായും ഗൃഹപരിപാലനത്തിന് നിയോഗിക്കപ്പെട്ട കാവൽ നായ്ക്കളാണ്. ആകയാൽ അവർ വാതിൽക്കൽ തന്നെ നിലകൊള്ളണം. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഭവനത്തിൽ പ്രവേശിക്കാനും ഉടമസ്ഥരോടൊത്ത് ഭക്ഷണം കഴിക്കണം എന്ന് അവകാശപ്പെടാനും കഴിയുന്നത്? വീണ്ടും ശൃംഗി തന്നെ പറയുന്നതാണ് ഇവിടെ. അതായത് അവരുടെ രാജകുലത്തിലെ എല്ലാ പിന്തുടർച്ചക്കാരും എന്താണ്, ഗൃഹപരിപാലനത്തിന് നിയോഗിക്കപ്പെട്ട കാവൽ നായ്ക്കളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് യജമാനന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊന്നും ആവശ്യപ്പെടാനൊന്നും അധികാരമില്ല, അവർക്ക് അതിനൊന്നും അവകാശം ഇല്ല എന്നാണ് പറയുന്നത്. അതായത് പരീക്ഷിത് മഹാരാജാവിന് ജലം എടുത്തു കൊടുക്കാത്തതിലാണ് ദേഷ്യം വന്നതല്ലോ. അപ്പൊ അത് ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ശൃംഗി. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അവർക്കും ഭക്തി വേദാന്ത സംശ്ലേഷ പ്രപാദിച്ച്.
രാജാവ് പിതാവായ മുനിയോട് ജലം ആവശ്യപ്പെട്ടിരിക്കുമെന്നും എന്നാൽ പിതാവ് പ്രതികരിച്ചിരിക്കില്ലെന്നും ബ്രാഹ്മണകുമാരന് ശരിക്കും അറിയാമായിരുന്നു. സ്വപിതാവിന്റെ ആദിത്യ വിമുഖത മറച്ചു വെച്ചുകൊണ്ട് സംസ്കാര ശൂന്യനും അവിവേകിയും അവിനീതനുമായ ഒരു ബ്രാഹ്മണകുമാരന് അനുയോജ്യമായ രീതിയിൽ സംഭവങ്ങൾ വിശദമാക്കി. രാജാവിനെ ഉചിതമായ രീതിയിൽ സ്വീകരിക്കാത്തതിൽ ആ ബ്രാഹ്മണ ബാലന് ഒട്ടും ദുഃഖം തോന്നിയില്ല. പ്രത്യുത അവൻ തെറ്റായ ആ പ്രവൃത്തിയെ കലിയുഗത്തിലെ ബ്രാഹ്മണരുടെ വിശേഷ വിധിയാണെന്ന് സ്വയം ന്യായീകരിച്ചു. അവൻ രാജാവിനെ ഒരു കാവൽ നായയോട് ഉപമിക്കുകയും അദ്ദേഹം ബ്രാഹ്മണ ഭവനത്തിൽ പ്രവേശിച്ച് ബ്രാഹ്മണന്റെ അതേ പാത്രത്തിൽ ജലം ആവശ്യപ്പെട്ടത് തെറ്റാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. നായ നിശ്ചയമായും യജമാനനാൽ പരിപോഷിക്കപ്പെടുന്നു. എന്നാൽ യജമാനന്റെ അതേ പാത്രത്തിൽ ഭക്ഷണവും ജലവും ശുനകന് അവകാശപ്പെടാമെന്ന് അത് അർത്ഥമാക്കുന്നില്ല. ഈ മിഥ്യാ പ്രതാപമാണ് ശ്രേഷ്ഠമായ ബ്രാഹ്മണ കുലത്തിന്റെ അധപതനത്തിന് കാരണം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സമയം മുതലാണ് ബ്രാഹ്മണന്മാര് അധപതിച്ചു പോയത്. കാരണം ശൃംഗിയുടെ ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു പ്രവൃത്തിയാണ് അല്ലെ. ഒരിക്കലും ഒരു രാജാവിനോട് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. കാരണം ശരിയാണ്, പിതാവ് ആ സമയത്ത് ധ്യാനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം അറിഞ്ഞിട്ടില്ല, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പക്ഷേ അതുപോലെ തന്നെ ആ രാജാവിന്റെ ഒരു പ്രത്യേകത നമ്മൾ ധ്രുവ മഹാരാജിന്റെ കാര്യത്തിലും നമ്മൾ കാണും. ആ കുട്ടിയോട് നാരദ ബ്രഹ്മർഷി പറയുന്നുണ്ട്, നീ ഒരു ചെറിയ കുട്ടിയല്ലേ, ഈ അപമാനം എനിക്കങ്ങ് മറന്നു കളഞ്ഞൂടെ, തിരിച്ചു പോയിക്കൂടെ കൊട്ടാരത്തിലേക്ക് എന്ന്. പക്ഷെ എന്റേത് ക്ഷത്രിയ ബ്ലഡ് ആണ്, അങ്ങനെ ടോളറേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റൂല. അതാണ് ക്ഷത്രിയന്മാരുടെ ഒരു പ്രത്യേകത. നമ്മള് പറയും, എല്ലാവരും പറയും അല്ലെ, പട്ടാളക്കാരുടെ ഇതാവുമ്പോ സോൾജിയർ ബ്ലഡ് ആണ് എന്ന് പറയും അല്ലെ. അങ്ങനെ നമ്മുടെ ആ ഒരു ക്ഷത്രിയ ബ്ലഡ് ആണ് എന്ത് ചെയ്യിപ്പിച്ചത്, ഇങ്ങനെയുള്ളൊരു തെറ്റായ പ്രവൃത്തി പരീക്ഷിത് മഹാരാജാവിനെ കൊണ്ട് ചെയ്യിച്ചത്. പക്ഷേ ശൃംഗി എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണനാണ്, അദ്ദേഹത്തിന് ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റി വേണം. അപ്പോ അദ്ദേഹത്തിന് അത് ക്ഷമിക്കാനുള്ള ഒരു കഴിവ് കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ കലിയുടെ ഒരു പ്രഭാവം കാരണം അദ്ദേഹത്തിന് തെറ്റായ രീതിയിൽ പ്രതികരിക്കാനാണ് തോന്നിയത്. മാത്രമല്ല പരീക്ഷിത് മഹാരാജാവിനെ അപമാനിക്കുകയും ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു നായയോട് ഒരു പട്ടിയോടാണ് ഉപമിക്കുന്നത് അല്ലെ. ആ ഒരു പട്ടിക്ക് ഒരിക്കലും യജമാനൻ കഴിക്കുന്ന പാത്രത്തിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ അവകാശപ്പെടാൻ പറ്റില്ല. അപ്പോ എന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ കഴിക്കുന്ന പാത്രത്തിൽ ജലം ആവശ്യപ്പെടാൻ പരീക്ഷിത് മഹാരാജാവിന് യാതൊരു യോഗ്യതയും ഇല്ല എന്നാണ് ഇവിടെ ബ്രാഹ്മണകുമാരൻ പറയുന്നത്. ഈ മിഥ്യാപ്രതാപമാണ് ശ്രേഷ്ഠമായ ബ്രാഹ്മണ കുലത്തിന്റെ അധപതനത്തിന് കാരണം. ഈ ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ അധപതനം അവിവേകിയായ ബ്രാഹ്മണകുമാരനിൽ നിന്നും തുടക്കം കുറിച്ചു. യജമാനനാൽ പരിപോഷിപ്പിക്കപ്പെടുന്നുവെങ്കിൽ തന്നെയും നായെ ഒരിക്കലും ഭവനത്തിനകത്തോ മുറിക്കകത്തോ കയറാൻ അനുവദിക്കുകയില്ല. അതുപോലെ ശൃംഗിയുടെ അഭിപ്രായത്തിൽ രാജാവിന് ശമീക ഋഷിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കാനുള്ള അവകാശമില്ല. ബാലന്റെ അഭിപ്രായത്തിൽ സ്വപിതാവല്ല രാജാവാണ് തെറ്റുകാരൻ. പ്രകാരം അവൻ മൗനമായി ധ്യാനിച്ചു കൊണ്ടിരുന്ന സ്വപിതാവിനെ ന്യായീകരിച്ചു. അപ്പോ അച്ഛനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷിത് മഹാരാജാവിന് തന്റെ വീട്ടിൽ പ്രവേശിക്കാനുള്ള അവകാശം പോലും ശരിക്കും ഇല്ല എന്ന് ന്യായീകരിക്കുകയാണ് കുട്ടിയായ ശൃംഗി ചെയ്തത്. നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണേ ഗതേ ഭഗവതി ശാസ്ത്രയുത്പദകാമിനാം തത്പിന്ന സേതു നദ്യാഹം ശാസ്മി പശ്യത മേ ബലം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണേ ഗതേ ഭഗവതി ശാസ്ത്രയുത്പദകാമിനാം കൃഷ്ണേ ഗതേ ഭഗവതി ഭിന്ന സേതു നദ്യാഹം ശാസ്മി പശ്യത മേ ബലം. ഹരേ കൃഷ്ണ. കൃഷ്ണേ ശ്രീകൃഷ്ണ ഭഗവാൻ ഗതേ ഈ ലോകത്തിൽ നിന്നും യാത്രയായതിനു ശേഷം ഭഗവതി പരമദിവ്യോത്തമ പുരുഷൻ ശാസ്ത്രി പരമഭരണാധികാരി ഉത്പദകാമിനാം ദഹിക്കുന്നവരെ തദ്ഭിന്ന വേർപ്പെടുത്തി സേതുൻ സംരക്ഷകൻ അദ്യ ഇന്ന് അഹം ഞാൻ സ്വയം ശാസ്മി ശിക്ഷിക്കും പശ്യത കണ്ടാലും മേ എന്റെ ബലം ശക്തി വർത്തനം ഭാവാർത്ഥം ഈസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രപാദിച്ചേ. പരമദിവ്യോത്തമ പുരുഷനും ഏവരുടെയും പരമാധികാരിയുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം ഇത്തരത്തിലുള്ള ഉദയങ്ങൾ സമൃദ്ധമായിക്കൊണ്ടിരുന്നു. നമ്മുടെ സംരക്ഷകനായ ശ്രീകൃഷ്ണ ഭഗവാൻ വിടവാങ്ങിയതിനാൽ ഞാൻ സ്വയം ഈ കാര്യം ഏറ്റെടുത്ത് അവരെ ശിക്ഷിക്കും. എന്റെ ശക്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാലും. നമുക്കിവിടെ രണ്ട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഒന്ന്, ശൃംഗി എന്ന കുട്ടിയുടെ ആ ജ്ഞാനം, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള തിരിച്ചറിവ് ബ്രാഹ്മണ ബാലനായിട്ടുള്ള കുട്ടിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആ കുട്ടി തെറ്റായിട്ട് എന്താ വിചാരിക്കുന്നത്, ഭഗവാൻ ഇവിടുന്ന് പോയി, ഇനി ആരും നിയന്ത്രിക്കാനില്ല അല്ലെ, ഇനി എല്ലാം എന്റെ കൺട്രോളിൽ ചെയ്യാൻ പറ്റും, ഞാനാണ് എല്ലാറ്റിന്റെയും പരമാധികാരി എന്നുള്ള
ഒരു തെറ്റായി അറിവുണ്ടായിട്ട് പോലും അത് തെറ്റായ രീതിയിലാണ് ആ കുട്ടി എടുത്തത്. അതായത് ഭഗവാന് ഇവിടെ നിന്ന് പോയാലും ഭഗവാൻ ഒന്നിന്റെ കൺട്രോൾ ഇല്ലാതെ ആവുന്നില്ല അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്കത് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാൻ എല്ലാത്തിനും, അതായത് ഒരു ശരീരത്തിൽ ഇരുന്നല്ല ഭഗവാൻ ഒന്നും ചെയ്യുന്നത്. അത് ഭഗവാന്റെ ലീലകൾ ആടാൻ വേണ്ടി മാത്രം എടുത്ത ഒരു ശരീരമാണ്. ഭഗവാന്റെ ശരീര രൂപത്തിൽ ഇവിടെ ഇല്ലെങ്കിലും ഭഗവാൻ എല്ലാവരെയും നിയന്ത്രിക്കാൻ സാധിക്കും. ഭഗവാന്റെ ഡ്യൂട്ടി ഭഗവാൻ വേറെ ആരെയും ഏൽപ്പിച്ചിട്ട് പോയിട്ടില്ല. പക്ഷെ കുട്ടി എന്താ പറയുന്നത്? എവരുടെയും പരമാധികാരി, പരമദിവ്യോത്തമ പുരുഷനും എവരുടെയും പരമാധികാരിയുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം ഇത്തരത്തിലുള്ള ഉദയങ്ങൾ സമൃദ്ധമായിക്കൊണ്ടിരുന്നു. ഇത് ശരിയായ അറിവാണ്. നമ്മുടെ സംരക്ഷകനായ ശ്രീകൃഷ്ണ ഭഗവാൻ വിടവാങ്ങിയതിനാൽ ഞാൻ സ്വയം ഈ കാര്യം ഏറ്റെടുത്തവരെ ശിക്ഷിക്കും. എന്റെ ശക്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാലും. ഇങ്ങനെയാണ് കുട്ടി തെറ്റായ രീതിയിൽ പറയുന്നത്. സംശയ പ്രബാധിച്ച് അനുഭവജ്ഞാനമില്ലാത്ത ബ്രാഹ്മണകുമാരൻ എളുതായ ബ്രാഹ്മണ തേജസ്സിൽ അഹങ്കരിച്ച് കലിയുടെ മായിക പ്രഭാവത്താൽ സ്വാധീനിക്കപ്പെട്ടു. ഇതിൽ മുമ്പ് പ്രസ്താവിച്ച പോലെ മഹാരാജാവ് പരീക്ഷിത്ത് കലിക്ക് 4 ഇടങ്ങളിൽ വസിക്കുവാനുള്ള അനുമതി നൽകിയിരുന്നു. എന്നാൽ പരീക്ഷിത് മഹാരാജാവിന്റെ സമർത്ഥമായ സത്വരണത്തിന് കീഴിൽ അത്തരം സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ കലിക്ക് കഴിഞ്ഞിരുന്നില്ല. ആകയാൽ കലിസത്വം തന്റെ ആധിപത്യം സ്ഥാപിക്കാൻ ഒരു സാഹചര്യം അന്വേഷിച്ചു നടക്കുകയായിരുന്നു. ഭഗവത് ഇച്ഛയാൽ അനുഭവജ്ഞാനമില്ലാത്ത അവിവേകിയായ ബ്രാഹ്മണകുമാരന്റെ അഹങ്കാര ഗർവിൽ അദ്ദേഹം തനിക്ക് നുഴഞ്ഞു കയറുവാനുള്ള ഒരു ചെറു സുഷിരം കണ്ടെത്തി. ബ്രാഹ്മണ ബാലൻ തന്റെ ശക്തി അധികാര നശീകരണത്തിനായി വെളിവാക്കാൻ ആഗ്രഹിച്ചു. മാത്രവുമല്ല പരീക്ഷത്തിനെ പോലൊരു മഹാനായ രാജാവിനെ ശിക്ഷിക്കുവാനുള്ള സാഹസവും കാട്ടി. അവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിടവാങ്ങലിന് ശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ ആഗ്രഹിച്ചു. കലിയുഗത്തിന്റെ സ്വാധീന പ്രഭവത്താൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്ഥാനം പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആക്രമികളുടെ പ്രാഥമിക സൂചനകളാണ് ഇവയൊക്കെ. നാമമാത്രമായ ശക്തിയുള്ള ഒരു ആക്രമി ഭഗവാന്റെ അവതാരമായി തീരാൻ ആഗ്രഹിക്കുന്നു. ഭൂമുഖത്തു നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അപ്രത്യക്ഷനായതിനു ശേഷം ഇവിടെ നിരവധി മിഥ്യാ ഭഗവത് അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല അവർ സാമാന്യ ജനങ്ങളുടെ ആത്മീയ വികാരങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് വിദ്യാപ്രതാപത്തെ നിലനിർത്താൻ നിരപരാധികളും നിഷ്കളങ്കരുമായ പൊതുജനങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു. കലിസത്വത്തിന് ഈ ബ്രാഹ്മണപുത്രനായ ശൃംഗി മുഖേന ആധിപത്യത്തിന് അഥവാ മേധാവിത്വത്തിന് ഒരു അവസരം ലഭിച്ചു. അപ്പൊ ഇവിടെ ശ്രീപ്രഭാതര് അത് തന്നെയാണ് പറയുന്നത്. അതായത് ആ കുട്ടി ഭഗവാനെ പകരം ഞാനാണ് ഞാൻ ഇവരെയൊക്കെ ശിക്ഷിക്കാൻ യോഗ്യനാണെന്ന് സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോ നമുക്കൊരു കമ്പാരിസൺ വരും. നമ്മൾ നേരത്തെ കലിസത്വം പശുവിനെയും കാളയെയും ആക്രമിക്കുന്ന സമയത്ത് പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു അല്ലെ, ഞാൻ ഇവരെ ശിക്ഷിക്കും എന്ന്. ഇപ്പോ ശൃംഗി പറയുന്നു എന്ത്, എന്റെ അച്ഛന്റെ കഴുത്തില് പാമ്പിനെ വലിച്ചിട്ട ആ രാജാവ് തെറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലെ. അദ്ദേഹം ഒരു നായയെ പോലെയാണ്. അദ്ദേഹത്തിന് എന്റെ വീട്ടിൽ വരാൻ യാതൊരു യോഗ്യതയില്ല. എന്റെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കണം, ഞങ്ങൾ കഴിക്കുന്ന പാത്രത്തിൽ ഭക്ഷണം ചോദിക്കാനോ കഴിക്കാനോ അദ്ദേഹത്തിന് യാതൊരു അവകാശവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ബിഹേവ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത ആ രാജാവിനെ ഞാൻ ശിക്ഷിക്കും എന്നാണ് ഇവിടെ ശൃംഗി പറയുന്നത്. അപ്പൊ ഇത് 2 സിറ്റുവേഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് ഇല്ലേ. പരീക്ഷിത് മഹാരാജാവിന് അങ്ങനെ ചലഞ്ച് ചെയ്യാൻ പറ്റി. എന്തുകൊണ്ടാണ്? പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ്. പരീക്ഷിത് മഹാരാജാവ് ചലഞ്ച് ചെയ്യുന്നത് ഇതിനെയാണ്, അന്യായത്തെയാണ് അല്ലെ, അധർമ്മത്തെയാണ് പരീക്ഷിത് മഹാരാജാവ് ചാലഞ്ച് ചെയ്യുന്നത്. പക്ഷെ ശൃംഗി ആവട്ടെ എന്താ ചെയ്യുന്നത്? തന്റെ അഹങ്കാരം, അതായത് താനൊരു ബ്രാഹ്മണ കുമാരനാണെന്നുള്ള അഹങ്കാരമാണ് അദ്ദേഹം കാണിക്കുന്നത്. ഞാൻ എന്നൊരു ഭാവത്തോടെ, ആ അഹങ്കാരത്തോടു കൂടിയാണ് ശൃംഗി പ്രവർത്തിക്കുന്നത്. ഒരു ചെറിയ തെറ്റാണ് പരീക്ഷിത് മഹാരാജാവ് ചെയ്തതെങ്കിലും ഒരു ബ്രാഹ്മണന് ഒരിക്കലും ചേർന്നതല്ല ഇത്തരത്തിലുള്ള ഒരു പ്രതികരണമോ പ്രവൃത്തിയോ. അദ്ദേഹത്തിന് ക്ഷമിക്കുക, അദ്ദേഹത്തിന് എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ജ്ഞാനം പകർന്നു കൊടുക്കേണ്ട ആളാണ് ബ്രാഹ്മണനായിട്ടുള്ള ശൃംഗി അല്ലെ. ഒരു ബ്രാഹ്മണ കുമാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അറിവ് പകർന്നു കൊടുക്കുകയാണ് വേണ്ടത്. തെറ്റ് തിരുത്തേണ്ട ആളാണ് ആര്? ശൃംഗി. ശരിക്കും ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾ. അപ്പോ അതിന് പകരം എന്താ ചെയ്തത്? തന്റെ ആ ഒരു അറിവിലും തേജസ്സിലും ആ കുട്ടി അഹങ്കരിക്കുന്നു. അവിടെ ഒരു നുഴഞ്ഞു കയറാൻ ഒരു സാഹചര്യം കിട്ടി, അല്ലെങ്കിൽ ഒരു സ്ഥലം കിട്ടി എന്നാണ് ഇവിടെ പറയുന്നത്. ആ കലി അങ്ങനെ അതിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഭഗവത് ഇച്ഛയാൽ അല്ലെ. ഇവിടെ നമ്മൾ കണ്ടു ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നത്. കാരണം ഭഗവാന്റെ ഭക്തന്മാരൊക്കെ എന്താണ്, ഭഗവാന് പ്രിയപ്പെട്ടവരാണ് അല്ലെ. അവരൊക്കെ എത്ര സമയം വരെ ഇവിടെ ഇരിക്കണം, ഇതിനു ശേഷം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്നൊക്കെ ഭഗവാൻ തീരുമാനിക്കുകയാണ്. അപ്പോ അധിക സമയം പരീക്ഷിത് മഹാരാജാവ് ഇനി ഇവിടെ ഇരിക്കണ്ട, എന്റെ അടുത്തേക്ക് തിരിച്ചു വരട്ടെ എന്ന് ഭഗവാൻ തീരുമാനിച്ചത് കൊണ്ടാവണം ശൃംഗിയെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതും. അത് മാത്രമല്ല കലികാലം വന്നു അല്ലെ.
ആ കലികാലത്തിന്റെ പ്രഭാവം അവിടെ തുടങ്ങുകയാണ്. ബ്രാഹ്മണ സംസ്കാരം അധപതിക്കുന്നിടത്ത് തുടങ്ങുകയാണ്. നമുക്കറിയാം ഏതൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതിന്റെ പിന്നില് ഭഗവാന്റെ ഇച്ഛയുണ്ട്. അതായത് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവ കാരണനായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ശൃംഗി അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവിൽ നിന്ന് ശുദ്ധദേവ ബ്രഹ്മർഷിയിൽ നിന്ന് പരീക്ഷിത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം കേൾക്കാനും അതുപോലെ നമുക്കൊക്കെയും ഭാഗവതം കേൾക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കിട്ടുന്നത് അല്ലെ. ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് നടക്കുന്നത് നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे